നമ്മുടെ ഫസ്റ്റ് ട്രൈ ഫെയിലായി, സെക്കൻഡ് ട്രൈ ആണ് നോക്കുന്നത്. ഞാൻ വിചാരിച്ചില്ല സ്റ്റാർട്ട് ആവുന്ന കേട്ടോ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് വീണ്ടും സ്പെക് 23ലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ CRAയുടെ ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു 1.5 ആഴ്ചയായി വണ്ടി നമ്മളിവിടെ കൊണ്ട് ഇട്ടിട്ട്. അപ്പം അതിൻ്റെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് വണ്ടി ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മെക്കാനിക്കിനെയൊക്കെ വിളിച്ച് അതിൻ്റെ കാര്യങ്ങൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചു വണ്ടി എന്തായി, വണ്ടിയുടെ അപ്ഡേറ്റ് എന്തായി, വണ്ടി സ്റ്റാർട്ട് ചെയ്തോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽ കാര്യങ്ങളായിട്ട് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കാം. നമ്മുടെ CR അതോ അവിടെ കിടപ്പുണ്ട്. എന്തായാലും കൊണ്ടിട്ട പോലെ തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ ഇന്നലെ ഇവർ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, എൻജിൻ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ നോക്കി, ഇന്ന് ഫുള്ളായിട്ട് നമ്മളെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഇന്നലെ സ്റ്റാർട്ടാക്കാൻ നോക്കിയപ്പം ഇതിൻ്റെ അകത്തുനിന്ന് ചെറിയ ഒരു പാമ്പ് പോയില്ലല്ലോ ബ്രോ. ഇതിൻ്റെ തന്നെ ഉണ്ടോ? ഇതിൻ്റെ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. ചെറുതാണെന്നാണ് പറഞ്ഞത്, പോയില്ലെന്ന് പറഞ്ഞു. നോക്കാം, കുറച്ച് അകലം പാലിക്കാം, കീപ് ഡിസ്റ്റൻസ്. അപ്പം മെക്കാനിക്ക് ഇപ്പോൾ വരുമോ? വരും. ബാറ്ററി മാറിയായിരുന്നോ? വേറെ ബാറ്ററി വെച്ചു. ഓക്കെ. അപ്പോൾ എന്തുവായാലും സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങളെ കാണിക്കാം. വണ്ടി ഏകദേശം ഒരു 7-8 വർഷമായെന്ന് തോന്നില്ല സ്റ്റാർട്ടാവാതെ. ഇല്ല, അവിടെ ഇട്ടിട്ട് അങ്ങനെ പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഇയർ അറിയത്തില്ല കേട്ടോ, എത്ര വർഷമായിട്ട് അവിടെ കിടക്കുന്നെന്നുള്ളത്. കുറേ വർഷമായിട്ട് അവിടെ കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എൻജിൻ ഡ്രോയൊക്കെ ഫുള്ള് തുരുമ്പിച്ച് പോയി കേട്ടോ. ഇനി ഇതെല്ലാം ഇനി ഒന്നേം തുടങ്ങണം. എൻജിന് മാത്രം വലിയ തരക്കേടില്ല, അതറിയാവില്ലേ നമുക്ക് ടാറ്റ എന്തുവാന്നുള്ളത്. ഇത് ഫുള്ള് എൻജിൻ ഒരു വിഷയമില്ല. ബാക്കി എൻജിൻ ഡ്രോ മൊത്തം നല്ല തുരുമ്പിച്ച്. ചേസും കുഴപ്പമില്ല അല്ലേ, ചേസിനും കുഴപ്പമില്ല, എൻജിനും കുഴപ്പമില്ല. പക്ഷേ ബാക്കിയെല്ലാം പോയി. എയർ ഫിൽറ്റർ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തിരിച്ച് സെറ്റ് ചെയ്യണം. ഇതെല്ലാം ഈ ഇന്ത്യയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇന്ത്യയിൽ വർക്ക് ചെയ്ത് ഒന്നേം തുടങ്ങണം ഇതെല്ലാം. ഏകദേശം എത്ര മാസം പിടിക്കും? ഏകദേശം 4 മാസം. 4 മാസത്തിനുള്ളിൽ നമ്മളിത് ഇറക്കും കേട്ടോ. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു ഇത് ഏകദേശം എപ്പോഴത്തേക്ക് ഇറങ്ങും എന്ന ഒരു കാര്യം എല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നെല്ലാം പറഞ്ഞേക്കുന്നത് 4 മാസമാണ്, 4 മാസത്തിനപ്പുറം പോകില്ല, അതിന് മുമ്പ് നമ്മൾ ഇറക്കുമെന്ന് തന്നെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ മെക്കാനിക്ക് വന്നിട്ടുണ്ട്. പേര് അരുൺ എന്നാണേ. ഡീസൽ ഇറങ്ങുന്നില്ല അല്ലേ? എഞ്ചിൻ സ്റ്റക്കായിട്ടിരിക്കുക. അതിപ്പോൾ നമ്മൾ 24 കൊടുത്തിട്ട് എഞ്ചിൻ കറക്കണം. അതിന് ശേഷം 12-നകത്ത് സ്റ്റാർട്ട് ചെയ്യും. അത് ശരി. ഇപ്പം നമ്മളെന്താ ചെയ്യുന്നത്? ഇപ്പോൾ പമ്പിൽ നിന്ന് ഡയറക്റ്റ് ബാറ്ററിയിലോട്ട് കൊടുക്കാം. 24 കൊടുക്കുമ്പോഴേ നമ്മളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഈ വയറിങ്ങും ഡൈനാമോയിലോട്ടുള്ള ലൈനും പമ്പിലോട്ടുള്ള ലൈനും കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ. ഓഹോ, ഇതിൻ്റെ ബെൽറ്റ് കാര്യങ്ങളെല്ലാം പോയില്ലേ? എല്ലാം അഴിച്ചു മാറ്റി. ശരി. 24 ആണോ കൊടുക്കണ്ടേ? 24 കൊടുക്കണം. ഇപ്പം എല്ലാം കൊടുത്താലും മതി. എല്ലാ ലക്ഷണം കറക്റ്റ് നോക്കാം. ഓ മൈ ഗോഡ്, എന്ത് സംഭവിക്കാം? തീ വേണമായിരുന്നു. തീ. ഓ മൈ ഗോഡ്. ഇപ്പം എന്താ നമ്മൾ ചെയ്യുന്നത്? ഇപ്പം നമ്മൾ എന്താ 24 കൊടുത്തേ എഞ്ചിനൊന്ന് കറക്കാനാ. എഞ്ചിൻ സക്കായിക്കല്ലേ. എഞ്ചിൻ കറങ്ങുമില്ല എന്നുള്ള ആദ്യം നോക്കണം. കൈ കൊണ്ട് ഇറക്കിയിട്ട് കറങ്ങുന്നില്ല. അടിപൊളി.
എന്തായാലും നോക്കാം. ഇത്രയും വർഷമായിട്ട് എടുക്കാതിരുന്നല്ലേ. വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല? വെള്ളം കയറിയിട്ടില്ലായിരുന്നല്ലോ. വെള്ളം കയറിയിട്ടൊന്നുമില്ല. കാരണം അവിടെ ആ ഒരു പറമ്പിൽ അങ്ങനെ കിടക്കുന്നുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് മറ്റേ കണ്ടം പോലെ വെള്ളം കയറുന്ന സ്ഥലവുമാണ്. ഓ അടിപൊളി. ഇത്രയും കേട്ടല്ലോ. എഞ്ചിനൊന്നും കുഴപ്പമില്ല കേട്ടോ. സൗണ്ട് കേട്ടിട്ട് ടാങ്ക് കറങ്ങുന്നുണ്ടല്ലേ. അപ്പം നമ്മൾ ഡീസൽ സെപ്പറേറ്റ് വെച്ചിട്ടാണ് നോക്കുന്നത്. ടാങ്കിൽ നിന്ന് ഇറങ്ങത്തില്ല. ടാങ്കിലെ എല്ലാം പോയി കിടക്കും. ടാങ്കിലെല്ലാം തുരുമ്പ് പിടിച്ച് മൊത്തം സീനായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ സെപ്പറേറ്റ് വെച്ചിട്ടാണ് നോക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് ട്രൈ ഫെയിലായി. സെക്കൻഡ് ട്രൈ ആണ് നോക്കുന്നത്. ഡീസൽ ഇറങ്ങാനല്ലേ. പണ്ട് എനിക്കൊരു ജീപ്പ് ഉണ്ടായിരുന്നു. ഡീസൽ തീരുമ്പോൾ ഇതായിരുന്നു പരിപാടി. വഴി കിടക്കുമ്പോൾ ആ ഇന്നലെ തൊട്ട് ഇതല്ലേ പരിപാടി. തിരിച്ച് ഇതവിടെ വെച്ചോളൂ. അത് ഫുള്ളാണ്. അത് ഫുൾ സെക്കൻഡായിട്ട് ഇത് എടുക്കുക. ഓ മൈ ഗോഡ്. തീ. നമ്മുടെ സെക്കൻഡ് ട്രൈയും ഫെയിൽ ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ സെക്കൻഡ് ട്രൈയും ഫെയിൽ ആയിരിക്കുകയാണ്. സ്റ്റാർട്ടാവൂ. വേറെ ബാറ്ററി എടുത്തോണ്ട് കിട്ടും. ഇന്നലെ പരിപാടി കുഴപ്പമില്ല. ആ ഫോണിൽ നിളക്കിയത് വലിയ കമ്പി വരുമ്പോൾ ഒരുപാടോ. വേറെ മറ്റേ ബാറ്ററി എടുത്ത് വെച്ചില്ലയോ? ആദ്യത്തെ ഡൗൺ ആയിപ്പോയി ഇല്ലേ? ഒന്നീ പൈസ മൂന്നെണ്ണ. കമോൺ. നമ്മുടെ മൂന്നാമത്തെ ട്രൈ. പാമ്പാണോ? പിന്നെ നോക്കാം. നിങ്ങൾ ഇപ്പൊ അതിനെ ഓടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇനി ഇവിടെ ചാടിയിട്ട് ഇനി ഇവിടെ കിടന്ന് ഓടാന്. ഇതെന്തോ ബ്രോ ചെയ്യുന്നത്? ഇത് ഡയറക്റ്റ് ലൈൻ കൊടുക്കുക. 24 മാറ്റി 12 ആക്കും. ഓ, ഡീസൽ ഇറങ്ങിയോ? ഡീസൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത് സക്സസ് ആവും കേട്ടോ. ഒന്നീ പൈസ മൂന്നെണ്ണ. അതാ അതിന്റെ റൂള്. Third try. Come on. ശരിയാവണേ.
വാട്ട് എ ബ്യൂട്ടി. എഞ്ചിനൊന്നും ഒരു കുഴപ്പമില്ലല്ലേ, അടിപൊളി. ടാറ്റയുടെ ഗുണം. ടാറ്റയുടെ ഗുണം കേട്ടാ മോനെ. ഇത്രയും വർഷോട്ട് എടുക്കാതിരുന്നിട്ടേ സമ്മതിച്ചു കേട്ടാ. ഞാൻ വിചാരിച്ചില്ല സ്റ്റാർട്ട് ആവും കേട്ടാ. ഒന്നി പഠിച്ചാ 3. അപ്പൊ നമ്മുടെ മെക്കാനിക് കേട്ടാ ഇങ്ങനെ ബ്രോ. ബ്രോയ്ക്ക് ഇതിൽ എന്തോ പറയാനുള്ളത് പറ കേക്കട്ടെ. ആ അല്ല സംഭവം ഇത് ഇത്ര നാളായിട്ട് സ്റ്റാർട്ട് ആവുന്നിട്ടെ നമ്മളിപ്പം 3ാമത്തെ ട്രയൽ ഇത് സ്റ്റാർട്ടായി. അത് നേരത്തെ എഞ്ചിൻ സ്റ്റക്കായിരുന്നു. പിന്നെ നമ്മൾ 12 കൊടുക്കുന്നതിനകത്ത് വരെ നമ്മൾ 24 കൊടുത്തിട്ട് എഞ്ചിൻ കറക്കി. നമ്മളല്ലാതെ നോർമലി കറക്കാൻ നോക്കിയ പോലെ കറങ്ങത്തില്ലല്ലോ. കറങ്ങിയിട്ടില്ലായിരുന്നു. നമ്മൾ കൈ കൊണ്ട് കറക്കാൻ നോക്കിയിട്ടും കറങ്ങിയില്ല. നമ്മൾ 24 കൊടുത്തിട്ടാണ് കറക്കിയത്. അപ്പൊ എഞ്ചിനൊന്നും ഒരു കുഴപ്പമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ബോഡി കാര്യങ്ങളാണ് സെറ്റ് ചെയ്യേണ്ടത് ഇല്ലേ. ബാക്കിയെല്ലാം ഈ നോസിലും പമ്പൊക്കെ സർവീസ് ചെയ്ത് റെഡിയാക്കിയാൽ മതി. കണ്ടോ ഇത് ഉപേക്ഷിച്ച വണ്ടിയായിരുന്നു കേട്ടാ. ഇത് നമ്മൾ എഫേർട്ട് എടുത്ത് പുള്ളിയെ കൺവിൻസ് ചെയ്ത് പുള്ളിക്കാരന് ഇത് റീസ്റ്റോർ ചെയ്യാൻ തീരുമാനിച്ച് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ നശിച്ചു കിടക്കുന്ന ഒരു വണ്ടി ഈ ഒരു ലെവലിലാക്കി എടുക്കാൻ പറ്റുമെന്ന് ഞാനായിട്ട് തന്നെ തെളിയിച്ചിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പം ബാക്കി വീഡിയോ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷം. അപ്പോൾ ഓക്കെ ബൈ. എനിവേ താങ്ക് യു ബ്രോ. നമ്മുടെ വണ്ടി സ്റ്റാർട്ടാക്കിയ വ്യക്തിയാണ്. ഓക്കെ ബൈ.